हाई फ्रेंड्स एल्ला कूट्टुकार्क्कुम इन्फर्मेटिव डूड एन्ना यूट्यूब चानलिले पुतिरी वीडियोलेक्क स्वागतम यात्रकल पोगान नमुक्केल्लावर्क्कुम इष्टमाण एन्नाल ओरुपाड आलुकल ओरु स्थलत्तिलेक्क यात्र पोकुन्नत अविडे पोल्यूषन कूट्टुवान साध्यतयुण्ड अत्तरत्तिल मनुष्यन कारणम नशिच्चु पोय ऐळ् टूरिस्ट स्थलंगले कुरिच्चाण इन्नत्ते नम्मुडे वीडियो वीडियोलेक्क पोकुम मुंप निंगल ई चानल इतुवरे सब्स्क्राइब चेय्तिल्ल एंकिल सब्स्क्राइब चेय्यू सब्सक्राइब बटन तोट्टडुत्तायुल्ल बेल आइकण कूडी प्रेस चेय्ताल ഞാൻ അപ്‌ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ നമ്പർ 1 മായ ബീച്ച് ബീച്ചുകളിൽ പോകാൻ നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് തിരമാലകളുടെ വരവും പോക്കുമെല്ലാം കണ്ടുകൊണ്ടിരുന്ന സമയം പോകുന്നതേ നമ്മൾ അറിയില്ല അതുപോലെ ഒരു കിടിലൻ ബീച്ച് ആയിരുന്നു തായ്‌ലാൻഡിലെ മായ ബീച്ച് കണ്ണാടി പോലത്തെ വെള്ളം കരയിലെ വെള്ളമണൽ അങ്ങിങ്ങായി നിൽക്കുന്ന സുന്ദരന്മാരായ പാറക്കെട്ടുകൾ തുടങ്ങിയവയൊക്കെ ഈ ബീച്ചിന്റെ സൗന്ദര്യം ഒരുപാട് കൂട്ടിയിരുന്നു ലോകത്തിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്ന ഈ ബീച്ചിന്റെ സൗന്ദര്യം ആളുകൾ കാണാനിടയായത് ദ ബീച്ച് എന്നൊരു സിനിമയിലൂടെയാണ് ഈ സിനിമ റിലീസ് ആയതോടെ ഈ ബീച്ചും ഫേമസ് ആകാൻ തുടങ്ങി അങ്ങനെ ഒത്തിരി ഫേമസ് ആകാൻ തുടങ്ങിയതോടെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആയി മാറാൻ തുടങ്ങി അങ്ങനെ ദിവസവും ആയിരത്തിലധികം ടൂറിസ്റ്റുകൾ ഈ ബീച്ച് കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നു തുടങ്ങി ദിവസവും ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ വരാൻ തുടങ്ങിയതോടെ ഈ ബീച്ച് പൊല്യൂഷൻ ആകാൻ തുടങ്ങി ഈ കാര്യം അവിടുത്തെ ഗവൺമെന്റിനെ അറിയാമായിരുന്നിട്ടും സഞ്ചാരികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മോഹിച്ച് ഈ ബീച്ചിനെ ക്ലോസ് ചെയ്യാതിരുന്നു അങ്ങനെ ദിവസങ്ങൾ പോകും തോറും പൊല്യൂഷൻ കൂടിക്കൂടി ബീച്ചിന്റെ സ്ഥിതി ഗുരുതരമാകാൻ തുടങ്ങി ഒടുവിൽ 2018 ജൂൺ മാസത്തിൽ വേറെ വഴിയില്ലാതെ തായ്‌ലൻഡ് സർക്കാർ ഈ ബീച്ച് ഷട്ട്ഡൗൺ ചെയ്തു 4 മാസം കഴിഞ്ഞ് വീണ്ടും ടൂറിസ്റ്റുകൾക്കായി തുറക്കാമെന്ന് പറഞ്ഞാണ് ആ സമയത്ത് ഈ ബീച്ച് ക്ലോസ് ചെയ്തത് എന്നാൽ 4 മാസം കഴിഞ്ഞ് 2018 ഒക്ടോബർ മാസത്തിൽ ഇവിടെ വന്ന് ഇൻസ്പെക്ട് ചെയ്യുന്ന സമയം ബീച്ചിന്റെ കാര്യത്തിൽ കാര്യമായ പുരോഗതി ഇല്ലാത്തതുകൊണ്ട് ഈ പൊല്യൂഷൻ മാറുന്നതുവരെ ബീച്ചിനെ ക്ലോസ് ചെയ്യുകയുണ്ടായി നമ്പർ 2 പാലിയോലിറ്റിക് കേപ്പ് പെയിന്റിംഗ് ലാസോക്സ് 1940 ജേക്കബ് മാർഷലും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കാണാതെ പോയ തന്റെ നായയെ തേടി ലാസോക്സ് എന്ന സ്ഥലത്ത് ചുറ്റിക്കറങ്ങുകയായിരുന്നു ഇങ്ങനെ കാണാതായ ആ നായയെ അന്വേഷിക്കുന്ന ഇവർക്ക് മുൻപിൽ യാദൃച്ഛികമായി ഒരു ഗുഹ കാണപ്പെട്ടു കാണാതായ ആ നായ ഈ ഗുഹയ്ക്കുള്ളിൽ ഉണ്ടാകുമോ എന്ന് അന്വേഷിക്കാൻ ഇവർ 3 പേരും ആ ഗുഹയുടെ ഉള്ളിൽ കയറി നോക്കി ഗുഹയ്ക്കുള്ളിലെ കാഴ്ച അവർ 3 പേരെയും ഒരുപാട് അത്ഭുതപ്പെടുത്തി ഈ ഗുഹയ്ക്കുള്ളിലെ പാറക്കെട്ടുകളിൽ 600-ലധികം പെയിന്റിങ്ങുകളാണ് ഉണ്ടായിരുന്നത് വ്യത്യസ്ത തരത്തിലുള്ള മൃഗങ്ങൾ ഈ മൃഗങ്ങളെ വേട്ടയാടുന്ന മനുഷ്യർ ഇങ്ങനെ പലതരത്തിലുള്ള ചിത്രങ്ങൾ ഈ കാര്യത്തിനെ ജാക്ക് ഗവൺമെന്റിനെ അറിയിക്കുകയും അവരുടെ ഒരു ടീം ഇവിടെ വന്ന് ആറേ ചെയ്യുകയും ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് ഈ പെയിന്റിങ്ങിന് എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു അതിനുശേഷം ഈ ഗുഹയെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റുകയും ചെയ്തു പിന്നെ ഈ ഗുഹയെയും പെയിന്റിങ്ങുകളെയും തേടി ഒരുപാട് സഞ്ചാരികൾ ഇവിടേക്ക് വന്നു തുടങ്ങി ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി ഇവിടെ വന്നു തുടങ്ങിയതോടെ ഗുഹയിലെ പെയിന്റിങ്ങുകൾ ഓരോന്നും മങ്ങുവാൻ തുടങ്ങി അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ വന്ന റിസർച്ചേഴ്സിന് മനസ്സിലായ കാര്യം ഇവിടെ വന്ന സഞ്ചാരികൾ കാരണം ഇവിടെ ജലാംശത്തിന്റെ കണ്ടന്റ് കൂടുകയും പലതരത്തിലുള്ള ഫംഗസ് ബാധ ഏൽക്കുകയും ചെയ്തു പിന്നീട് ഈ പെയിന്റിംഗ് കണ്ടെത്തി 23 വർഷങ്ങൾക്ക് ശേഷം ഈ ഗുഹ ഷട്ട്ഡൗൺ ചെയ്യുകയുണ്ടായി പിന്നീട് ഈ പെയിന്റിങ്ങുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടെ സഞ്ചാരികളെ പ്രവേശിപ്പിക്കാതെയായി ഇതുപോലുള്ള പെയിന്റിങ്ങുകളെ ചിത്രകാരന്മാർ ആർട്ടിഫിഷ്യലായി ചെയ്ത് അത് മറ്റൊരു സ്ഥലത്ത് വെച്ച് സഞ്ചാരികൾക്ക് അവിടെ പ്രവേശിക്കുവാൻ അനുമതി നൽകുകയും ചെയ്തു നമ്പർ 3 ഡഗ്ബിൽ റോക്ക് ഫോർമേഷൻ 2014 കാലഘട്ടത്തിൽ വളരെയധികം ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു അമേരിക്കയിലെ ഒറിഗോൺ എന്ന സ്റ്റേറ്റ് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഒരു പാറയെ കാണാൻ ഒരു താറാവിന്റെ തല പോലെയുണ്ട് ഈ പാറയെ കാണാൻ വേണ്ടി മാത്രം ദിനം പ്രതി ധാരാളം ആൾക്കാർ ഇവിടേക്ക് എത്താൻ തുടങ്ങി ദിവസം കഴിയും തോറും ഇവിടേക്ക് വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കുവാൻ വേണ്ടി ദൂരത്തിൽ നിന്നും ഈ പാറയെ കാണാൻ പാകത്തിൽ ബാരിയറൊക്കെ കെട്ടിവെക്കുകയുണ്ടായി അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് 2016 ഈ പാറക്കെട്ട് ഇടിഞ്ഞു വീഴുകയുണ്ടായി അങ്ങനെ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുവാൻ തുടങ്ങി ഈ പാറ തകരുവാനുള്ള കാരണം എന്താണെന്ന് ആദ്യം അവർ വിചാരിച്ചത് ഏതെങ്കിലും പ്രകൃതിയിലുള്ള സംഭവങ്ങൾ കാരണമാകാം എന്നാണ് എന്നാൽ 2016 തന്നെ സോഷ്യൽ മീഡിയ വഴി ഒരു വീഡിയോ പ്രചരിക്കുവാൻ തുടങ്ങി ചിലരൊക്കെ ചേർന്ന് ഈ ഡഗ്ബിലിനെ തകർക്കുന്നതായിരുന്നു ആ വീഡിയോ എന്നാൽ ഇന്ന് വരേക്കും ഇത് നശിപ്പിച്ചവരെ കണ്ടെത്താനായിട്ടില്ല എന്നത് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പല വർഷങ്ങൾ കൊണ്ട് പ്രകൃതി തീർത്ത ഈ വിസ്മയം മനുഷ്യന് തകർക്കുവാൻ കുറച്ച് സമയങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ നമ്പർ 4 ദ ട്രീ ഓഫ് ടെനിയർ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു വലിയ മരുഭൂമിയാണ് സഹാറ
പല നാടുകളെയും ചുറ്റിപ്പറ്റി ഈ മരുഭൂമി കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഈ മരുഭൂമി കടന്നു പോകുന്ന ഒരു നാടാണ് നൈഗർ. ഈ നൈഗർ എന്ന സ്ഥലത്തിൽ കൂടി കടന്നു പോകുന്ന സഹാറ മരുഭൂമിയിൽ ഏകദേശം 280 മൈൽ പരപ്പളവിൽ മരങ്ങളോ ചെടികളോ പുല്ലുകളോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. എന്നാൽ ഈ സ്ഥലത്തിന്റെ നടുവിലായി ഒരേ ഒരു മരം മാത്രം ഉണ്ടായിരുന്നു. ഈ മരമാണ് ദ ട്രീ ഓഫ് ടെനിയർ. അവിടെയുള്ള ആൾക്കാരും ഗവൺമെന്റും എല്ലാം ദൈവത്തെ പോലെയാണ് ഈ മരത്തെ കണ്ടത്. കാരണം പുല്ല് പോലും മുളയ്ക്കാത്ത ഒരു മരുഭൂമിയിൽ ഇത്രയും കാലം ഒരു മരം നിൽക്കണമെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ കടാക്ഷം ആ മരത്തിൽ ഉണ്ടായിരിക്കും. എന്നാൽ 1976 നല്ലവണ്ണം മദ്യപിച്ച് കാർ ഓടിച്ചു കൊണ്ടുവന്ന ഒരു ലിബിയൻ ഡ്രൈവർ ബോധമില്ലാതെ ഈ മരത്തിൽ വന്നിടിക്കുകയും മരം മുറിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. നാട്ടുകാരും ഗവൺമെന്റും അത്രമാത്രം ആദരവോട് കൂടി കാണുന്ന ആ മരത്തെ നശിപ്പിച്ചതുകൊണ്ട് ആ ലിബിയൻ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല മുറിഞ്ഞു വീണ ആ മരത്തിന്റെ പാർട്ടുകളെ അടുത്തുള്ള ഒരു മ്യൂസിയത്തിലാക്കുകയും ചെയ്തു. അതും പോരാഞ്ഞ് ആ മരം നിന്നിരുന്ന സ്ഥലത്ത് ആ മരത്തിന്റെ ഓർമ്മയ്ക്കായി ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു മരവും നിർത്തുകയുണ്ടായി. ഒരു മരം നല്ല രീതിയിൽ വളരാൻ 19 വർഷമെങ്കിലും വേണ്ടി വരും. മനുഷ്യന്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം ആ സ്ഥലത്ത് ആശ്വാസമായിരുന്ന ആ മരത്തെ അവർ നശിപ്പിച്ചു. നമ്പർ 5, ടോറസ് ഡെൽ പെയിൻ നാഷണൽ പാർക്ക്. ചിലിയിലെ ഒരു നാഷണൽ പാർക്കാണ് ടോറസ് ഡെൽ പെയിൻ നാഷണൽ പാർക്ക്. മിനുസമായ ഗ്രാനൈറ്റ് പാറക്കെട്ടുകൾ, മഞ്ഞുവീണ പ്രദേശങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ഭക്ഷണം അന്വേഷിച്ചു പോകുന്ന ജീവജാലങ്ങൾ, അങ്ങനെ ഏത് ഭാഗത്ത് നോക്കിയാലും മനുഷ്യന് കുളിർമയേകുന്ന കാഴ്ചകൾ, അതായിരുന്നു ടോറസ് ഡെൽ പെയിൻ നാഷണൽ പാർക്ക്. ഈ പാർക്ക് എപ്പോഴാണോ സഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുന്നത് അതോടുകൂടി ഈ പാർക്കിന്റെ നാശവും തുടങ്ങി. വന്നിട്ട് പോകുന്ന സഞ്ചാരികളിൽ ചിലരൊക്കെ ഇവിടെ തീ വയ്ക്കുവാൻ തുടങ്ങി. 2005 ഒരാൾ വെച്ച തീ കാരണം ഈ പാർക്കിന്റെ 7% ഭാഗം നശിച്ചു പോയി. ഈ സംഭവത്തിന് ശേഷം ഇവിടെ തീ കത്താനിടയുള്ള എല്ലാ വസ്തുക്കളെ നിരോധിക്കുകയുണ്ടായി. എന്നാലും നിയമങ്ങൾക്ക് അയവ് വന്നതുകൊണ്ടാണോ എന്നറിയില്ല 2011 ഫെബ്രുവരിയിൽ വീണ്ടും ഇവിടെ ചിലർ തീയിടുകയുണ്ടായി. പിന്നീട് 2011 തന്നെ ഡിസംബറിലും 2015 രണ്ടു പേരും ഇവിടെ തീയിടുകയുണ്ടായി. ഇങ്ങനെ മനുഷ്യൻ തന്നെ നശിപ്പിച്ച് ഈ പാർക്ക് ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. നമ്പർ 6, ബോയാങ്കക് ലേക്ക്. കംബോഡിയയിലെ ഒരു സുന്ദര നദിയാണ് ബോയാങ്കക് ലേക്ക്. ഈ തടാകത്തിന്റെ ഭംഗി ആസ്വദിക്കുവാൻ വേണ്ടി ഒരു കാലത്ത് ഒരുപാട് സഞ്ചാരികൾ ഇവിടേക്ക് എത്തിയിരുന്നു. 2007 കംബോഡിയൻ ഗവൺമെന്റ് ബോനാമൻ സിറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പ്രോജക്റ്റ് കൊണ്ടുവരികയുണ്ടായി. ഈ പ്രോജക്റ്റ് കൊണ്ടുവന്ന് 3 വർഷത്തിനുള്ളിൽ ഈ തടാകത്തിന്റെ 90% ഭാഗം ബിൽഡിംഗായി മാറുകയുണ്ടായി. ഇത് കാരണം ഈ തടാകത്തെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന 4000-ലധികം കുടുംബങ്ങൾ പുതിയ ജോലി തേടി പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്രയായി. ഈ പ്രൊജക്ട് വരുന്നതിനു മുൻപ് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്ന ഈ സ്ഥലം ഈ പ്രൊജക്ടിന് ശേഷം നശിക്കുകയുണ്ടായി. നമ്പർ 7, ദ അരാൽ സീ. ഒരു കാലത്ത് വേൾഡ് മാപ്പിൽ വലുതായിരുന്ന ഈ സീ ഇന്ന് വളരെ ചെറിയൊരു പോർഷനിലേക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. 1960 സോവിയറ്റ് യൂണിയൻ ഈ അരാൽ സീയിലേക്ക് വരുന്ന ഒരു നദിയുടെ ഗതി മാറ്റിവിടുകയുണ്ടായി. ഇതുവഴി അരാൽ സീയിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു തുടങ്ങി. അതോടെ അരാൽ സീ ചുരുങ്ങുവാനും തുടങ്ങി. മാത്രമല്ല പലതരത്തിലുള്ള കെമിക്കൽ വസ്തുക്കളും ഇതിലേക്ക് കലക്കാൻ തുടങ്ങിയതോടെ ഈ അരാൽ സീയെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്നവർ അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തു തുടങ്ങി. ഇങ്ങനെ അരാൽ സീ വറ്റാൻ തുടങ്ങി. ഇങ്ങനെ അരാൽ സീ വറ്റാൻ നിന്ന സമയം 2005 ഖസാക്കിസ്ഥാൻ ഇതിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു ഡാം കെട്ടുകയുണ്ടായി. എന്നാൽ ഈ ഡാമിന് ഈ അരാൽ സീയെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദിവസവുമുള്ള അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ.